പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമീൻ. ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയെ മറിയത്തിന് സ്വർഗത്തിൽ ലഭിച്ച മൗത്വത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. വെളിപാട് പുസ്തകം പറയുന്നത്, സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ തലയിൽ 12 നക്ഷത്രം കൊണ്ടുള്ള ഒരു കിരീടം ഉണ്ടായിരുന്നു. വെളിപാട് പുസ്തകം 12-ാം അധ്യായം 1-ാം വാക്യം. നമ്മുടെ സഭ പഠിപ്പിക്കുന്നത് ഇത് പരിശുദ്ധ അമ്മ മറിയം സ്വർഗരാജ്ഞിയായി കിരീടധാരണ ചെയ്തതിനെയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതം ദൈവത്തോടുള്ള പൂർണ്ണമായ അനുസരണത്തിന്റെയും സ്നേഹത്തിന്റെയും ജീവിതമായിരുന്നു. അതിനുള്ള പ്രതിഫലമായി ദൈവം അവളെ മഹത്വപ്പെടുത്തി കിരീടം അണിയിച്ചു. അവളുടെ കിരീടധാരണ നമുക്കെല്ലാവർക്കും ഒരു വാഗ്ദാനമാണ്. നമ്മൾ ദൈവത്തോട് വിശുദ്ധരായി ജീവിച്ചാൽ നമുക്കും ജീവകിരീടം ലഭിക്കും. വിശുദ്ധിക്ക് വലിയ പ്രാധാന്യമുണ്ട്. പരിശുദ്ധ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയെ പോലെ നമുക്കും യേശുവിനോട് ചേർന്ന് നിൽക്കാം. പരിശുദ്ധ രാജ്ഞിയും അമ്മയുമായ മാതാവേ, എല്ലാ ദിവസവും വിശുദ്ധരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾ നിന്നോടൊപ്പം ജീവകിരീടം പ്രാപിക്കട്ടെ. ആമീൻ.